ഹലോ ഗൈസ്, വെൽക്കം ടു അനദർ വ്ളോഗ് ഓഫ് ബെറി സിസ്റ്റേഴ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളൊരു ട്രിപ്പ് പോയ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. മലപ്പുറം നിലമ്പൂരിലുള്ള നെടുങ്കയം എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. ഇവിടെ പ്രവേശിക്കാൻ ഫോറസ്റ്റിന്റെ ഒരു അനുമതി വേണം. അതിന് ഒരു ചെറിയ ടിക്കറ്റ് എടുക്കണം. പാലത്തിന്റെ അപ്പുറത്തായിട്ട് ഈ പാലം ഉണ്ടാക്കിയ സായിപ്പിന്റെ ശവക്കല്ലറയുണ്ട്. ഇതൊരു റെയിൻ ഫോറസ്റ്റ് ആണ്. ഇതിന്റെ പല ഭാഗത്തേക്കും പോവാൻ പറ്റും. പക്ഷെ ഇപ്പൊ കോവിഡ് ആയതിനാൽ എവിടേക്കും വിടുന്നില്ല. നല്ല തെളിഞ്ഞ വെള്ളമുള്ള പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ ഒരു പുഴയാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത്. ഈ പുഴയിൽ ഇറങ്ങി കുളിക്കാവുന്നതാണ്. ഒരു പീസ്ഫുൾ ആംബിയൻസ് ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.